ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു ആമീസ് കിച്ചൺ. ഇന്ന് ആമീസ് കിച്ചണിൽ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ പൊക്കവടയാണ്. പൊക്കവട തന്നെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണ്. അപ്പോൾ അത് ചിക്കൻ പൊക്കവടയാകുമ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റി ആയിരിക്കും. നമ്മളെ വീട്ടിൽ ചിക്കനെല്ലാം വാങ്ങുന്ന സമയത്ത് കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് വൈകുന്നേരത്തെ ചായയുടെ കൂടെയുള്ള ഈവനിങ് സ്നാക്സ് ആയിട്ട് നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു നല്ല കിടിലൻ ഐറ്റമാണ് ഇത് ചിക്കൻ പൊക്കവട. അതുകൊണ്ട് തന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പം അതിനടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. എന്നാൽ തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. എന്നാൽ എങ്ങനെയാണ് ചിക്കൻ പക്കോട ഉണ്ടാക്കുക നമുക്ക് നോക്കാം. ചിക്കൻ പക്കോടേൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. 2 കപ്പ് മൈദപ്പൊടി, 1/2 കപ്പ് കടലപ്പൊടി, 2 മീഡിയം സൈസ് സവോള ചെറുതായി കട്ട് ചെയ്തത്, ഒരു 4-5 കഷ്ണം ചിക്കൻ, മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് വേവിച്ച് ചെറിയ കഷ്ണങ്ങളായിട്ട് പിച്ചിയത്, ഒരു 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് കറിവേപ്പില, ചെറിയ കഷ്ണം ഇഞ്ചി ചെറുതായിട്ട് അരിഞ്ഞത്, ആവശ്യത്തിന് ഓയിൽ, ഒരു 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ ഗരം മസാല, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കൊരു ബൗൾ എടുത്തിട്ട് ഇതെല്ലാം ഒന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ആദ്യം നമ്മൾ ഇതിലേക്ക് മൈദപ്പൊടി ഇടുകയാണ്. പിന്നെ നമ്മൾ കടലമാവ് എടുത്ത് വെച്ചിട്ടിടുകയാണ്. പിന്നെ ഇടുന്നത് ഉപ്പാണ്, ആവശ്യത്തിന് വേണ്ട ഉപ്പ്. പിന്നെ നമുക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് എടുത്തു വെച്ച ഗരം മസാലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യണം. കൈ കൊണ്ടാണ് ഞാൻ മിക്സ് ചെയ്യുന്നത്. നമ്മൾ ഈ പൊടികളെല്ലാം നല്ലോണം മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് സവോള ചേർത്ത് കൊടുക്കാം. ഇതേപോലെ എടുത്തു വെച്ചിരിക്കുന്ന പച്ചമുളക്, ചിക്കൻ, ഇഞ്ചി, ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം കുഴച്ചെടുക്കുക. കുറച്ച് വെള്ളം ചേർത്തിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. നമ്മളിത് നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കറിവേപ്പിലയും മല്ലിച്ചപ്പും ചേർക്കാം. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നല്ലോണം. നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു പാകത്തിന് വേണം, ഇങ്ങനെ നമുക്ക് നുള്ളിയാൽ കിട്ടുന്ന ആ ഒരു പാകത്തിന് വേണം ഈ മാവിൻ്റെ കൺസിസ്റ്റൻസി എന്ന് പറയുന്നത് അതാണ്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. നമ്മൾ സ്റ്റൗവിലൊരു പാത്രം വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. ഈ ഓയിലൊന്ന് ചൂടായി വരട്ടെ. എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളുടെ കുഴച്ച് വെച്ച മാവ് ഇതിലേക്ക് എടുത്തിടാം. പൊക്കവടയാണ്, അതുകൊണ്ട് ഷേപ്പ് ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഇത് നല്ലോണം ഈ എണ്ണയിൽ കിടന്ന് മൂത്ത് വരട്ടെ. നമുക്ക് എന്നിട്ട് തിരിച്ചിട്ട് കൊടുക്കണം. ഒരു സൈഡ് അത്യാവശ്യമായിട്ട് തിരിച്ചിട്ട് കൊടുത്താൽ മതി. പൊക്കവടേൻ്റെ ഒരു സൈഡ് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഇതേപോലെ നമുക്ക് ബാക്കി പൊക്കവടയും കൂടെ ഉണ്ടാക്കാം. ഈ സൈഡൊന്ന് നല്ലോണം മുറുകി വരണം, അതുവരെ വെയിറ്റ് ചെയ്യും. നമ്മളുടെ പൊക്കോട എല്ലാ സൈഡും മുറുകി വന്നിട്ടുണ്ട്. നമുക്കിത് സർവിങ് ഡിഷിലേക്ക് മാറ്റാം. അപ്പം നമ്മൾ ചിക്കൻ പൊക്കോട റെഡി ആയിട്ടുണ്ട്. വീട്ടിൽ ചിക്കൻ വാങ്ങുമ്പോൾ കുറച്ച് ചിക്കൻ മാറ്റി വെച്ചിട്ട് നമുക്ക് ഇങ്ങനൊരു ഈവനിങ് സ്നാക്സ് ഉണ്ടാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു സ്നാക്സാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.